തീർച്ചയായും കടലിലെ ഒരു തുള്ളി വെള്ളത്തിൽ പോലും ഒളിഞ്ഞിരിക്കുന്ന ഈ അത്ഭുതകരമായ ലോകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളിതാ. ഒരു തുള്ളി കടൽവെള്ളത്തിലെ അത്ഭുത ലോകം. കടലിൽ നീന്തുമ്പോഴോ തീരത്ത് കളിക്കുമ്പോഴോ അബദ്ധത്തിൽ വായിലേക്ക് അല്പം കടൽവെള്ളം പോകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈയൊരു തുള്ളിയിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ഒരു മൈക്രോസ്കോപ്പിക് ലോകം ഒളിഞ്ഞിരിപ്പുണ്ട്. കടൽവെള്ളത്തിലെ ജീവന്റെ വൈവിധ്യം. ഒരു തുള്ളി കടൽവെള്ളം സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയാൽ താഴെ പറയുന്ന ജീവികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൈനോബാക്ടീരിയ, നീലപ്പച്ച ആൽഗകൾ. ഇവയാണ് ഭൂമിയിലെ ഏകദേശം 50% ഓക്സിജനും ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ അന്തരീക്ഷത്തിൽ ശ്വസിക്കാനാവശ്യമായ ഓക്സിജന്റെ ഒരു വലിയ ഭാഗം ഈ സൂക്ഷ്മജീവികളാണ് നിർമ്മിക്കുന്നത്. പ്ലാങ്ക്ടൺ, വിരകളും ടെന്റക്കിളുകളും. സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയുടെ അടിസ്ഥാനം പ്ലാങ്ക്ടണുകളാണ്. ഇവ ചെറു മത്സ്യങ്ങൾക്കും മറ്റു വലിയ സമുദ്രജീവികൾക്കും ഭക്ഷണമാകുന്നു. മത്സ്യമുട്ടകളും ലാർവകളും. ചെറുമത്സ്യങ്ങളുടെയും ഞണ്ടുകളുടെയും മറ്റ് കടൽജീവികളുടെയും ആദ്യരൂപങ്ങളായ മുട്ടകളും ലാർവകളും ഈ വെള്ളത്തിൽ കാണാം. ഇവ കടൽജീവന്റെ തുടക്കമാണ്. മൈക്രോസ്കോപ്പിക് ജീവികൾ, ഡയറ്റം, റേഡിയോലേറിയൻ തുടങ്ങിയ നിരവധി സൂക്ഷ്മജീവികൾ കടൽവെള്ളത്തിൽ വസിക്കുന്നു. ഇവ ഓരോന്നും അവരുടേതായ പ്രത്യേകതകളുള്ളവയാണ്. വായിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? അബദ്ധത്തിൽ കടൽവെള്ളം വായിലൂടെ അകത്തുപോയാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നമ്മുടെ ആമാശയത്തിലെ അമ്ലം pH ഏകദേശം 1.5 മുതൽ 3.5 വരെ ഈ സൂക്ഷ്മജീവികളെ ഉടൻ തന്നെ ദഹിപ്പിച്ചു കളയും. കൂടാതെ ബാക്ടീരിയ, വൈറസ് എന്നിവയ്ക്കെതിരായ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനവും IgA, ലൈസോസൈം പോലുള്ളവ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ സാധാരണ നിലയിൽ ഇത് ഒരു പ്രശ്നവുമല്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചില സാഹചര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. മലിനജലം, ചുവപ്പുകടൽ, റെഡ് ടൈഡ്. രാസമാലിന്യങ്ങളോ മറ്റു മാലിന്യങ്ങളോ കലർന്ന വെള്ളം ഒഴിവാക്കുക. ഹാനികരമായ ആൽഗൽ ബ്ലൂം, ഹാംഫുൾ ആൽഗൽ ബ്ലൂം അഥവാ ചുവപ്പുകടൽ പ്രതിഭാസമുള്ള സ്ഥലങ്ങളിൽ കുളിക്കുന്നതും വെള്ളം അകത്തുപോകുന്നതും ഒഴിവാക്കണം. ഇവ വിഷമയമാകാൻ സാധ്യതയുണ്ട്. ഉപരിതല മലിനീകരണം. കടലിന്റെ ഉപരിതലത്തിലുള്ള പ്ലാസ്റ്റിക് മൈക്രോപാർട്ടിക്കിളുകൾ പോലുള്ള മാലിന്യങ്ങൾ കലർന്ന വെള്ളം അകത്തുപോകാതെ ശ്രദ്ധിക്കുക. അടുത്ത തവണ കടലിൽ കളിക്കുമ്പോൾ നിങ്ങൾ വായിലേക്ക് പോയ ആ ഒരു തുള്ളി വെള്ളം ഒരു ചെറിയ പ്രപഞ്ചമാണെന്ന് ഓർക്കുക.